Hi beautifuls, welcome back to my channel. ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നാച്ചുറലായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ലിപ് ബാമിനെ കുറിച്ചിട്ടാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇത് ബീറ്റ്റൂട്ട് കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു നല്ലൊരു അടിപൊളി ലിപ് ബാമാണ്. മൈ നെയിം ഇസ് ജാൻസി, ഞാൻ ഒരു ബ്യൂട്ടി ബ്ലോഗറാണ്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നത് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ എൻ്റെ എല്ലാ വീഡിയോസ് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോയാലോ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യം വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീറ്റ്റൂട്ടിൻ്റെ നീര്. അത് നന്നായിട്ട് കൊത്തി അരിഞ്ഞ് നമ്മൾ മിക്സിക്കകത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുന്ന പിഴിഞ്ഞെടുക്കുന്ന ജ്യൂസ്. നമുക്കിനി ഇതുപോലത്തെ ഒരു പാത്രത്തിലേക്ക് 1 ടീസ്പൂണ് നമ്മൾ ആവശ്യമനുസരിച്ച് നമുക്ക് എത്രത്തോളം ഉണ്ടാക്കി വെക്കാൻ പറ്റും 1 ടീസ്പൂൺ ഇട്ട് ചെയ്യണേ. നമുക്കിനി വേണ്ടത് പിന്നാണെങ്കിൽ വാസ്ലിൻ്റെ പെട്രോൾ ജെല്ലിയാണ് കേട്ടോ. പെട്രോൾ ജെല്ലിയാണ് നമുക്ക് വേണ്ടത്. 1 ടീസ്പൂൺ എടുക്കാവേ. അപ്പോൾ നമ്മൾ എടുക്കുന്ന ഇതിൻ്റെ ലിക്വിഡ് അനുസരിച്ച് വേണം നിങ്ങൾ എടുക്കാൻ. 1 ടീസ്പൂണ് പെട്രോൾ ജെല്ലിയാണ് ഇട്ട് ഞാൻ ഇതങ്ങ് മിക്സ് ചെയ്യണം നന്നായിട്ട് കേട്ടോ. അടുത്ത നമുക്ക് വേണ്ടത് കോക്കനട്ടിൻ്റെ ഓയിലാണ്. ഒരു 1-2 തുള്ളി ഇട്ടാൽ മതി. ഒരു 3 തുള്ളി ഇട്ടാണ്. നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ആക്കി വെച്ചിരിക്കുന്ന ഇതിലേക്ക് ഞാൻ വിറ്റാമിൻ ഇയുടെ ഗുളിക ചേർക്കുവാണ്. ഇനി നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യണം. ഇപ്പം തന്നെ ഒരു ക്രീമി ലുക്ക് ആക്കിയിട്ടുണ്ട്. നമ്മളായിട്ട് ഇനി വീണ്ടും മിക്സ് ചെയ്യണം നന്നായിട്ട്. ഉണ്ടോ, ഈ ഒരു ബാം ടൈപ്പ് ആകണം, അതേപോലെ വേണം. 1 ടീസ്പൂൺ ബീറ്റ്റൂട്ടിൻ്റെ ജ്യൂസ് എടുത്തു കഴിഞ്ഞാൽ 1.5 ടീസ്പൂൺ വാസലിൻ എടുക്കുക. അതിനുശേഷം 3-4 തുള്ളി കോക്കനട്ട് ഓയിൽ, പിന്നെ നമ്മൾ ചേർത്തെന്ന് വെച്ചാൽ വിറ്റാമിൻ ഇയുടെ ഗുളിക. ഇത് നമ്മൾ കൗണ്ട് അനുസരിച്ച് കൂട്ടുവാണെങ്കിൽ നമുക്കിത് ഏകദേശം ഒരു 15 ദിവസത്തേക്കിനൊക്കെ ഉണ്ടാവും. ചെറിയ നമ്മുടെ ലിപ്പിലേക്ക് നമുക്ക് പുരട്ടുക, രാത്രി കിടന്നുറങ്ങുക. ഈ ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ ഒരു പരുവാണ്. കേട്ടോ, ഈ ഒരു ക്രീമി ലുക്കിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നമുക്ക് റൂം ടെമ്പറേച്ചർ റൂമിൽ തന്നെ നമുക്ക് വെക്കാവുന്നതാണ്. രാത്രിയിൽ നമ്മൾ അല്പം പുരട്ടിയിട്ട് കിടന്നുറങ്ങുക. നല്ലൊരു ബേബി പിങ്ക് ലിപ്പ് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്തോ ഇത് സ്ട്രക്ചർ ഈ ഒരു ഇതാണ് വരുന്നത്. ഇതിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് ഇതുപോലെ നല്ല തിക്കായിട്ട് നമുക്ക് കിട്ടും. ഇതിനെ നമുക്ക് ഇതുപോലൊരു പാത്രത്തിലാക്കി അടച്ച് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. റൂം ടെമ്പറേച്ചറിൽ തന്നെ ഇരുന്നാൽ മതി, ഒരു കുഴപ്പം ഉണ്ടാകത്തില്ല. നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഏകദേശം ഇപ്പം ഞാൻ ഉണ്ടാക്കിയത് 15 ഡേയ്സിലേക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കൂടുതൽ വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് നിങ്ങളെ ട്രൈ ചെയ്ത് കാണിക്കാവേ. ഒരല്പം എടുക്കുക. തേച്ചതിന് ശേഷം നിങ്ങൾക്ക് കിടന്ന് ഉറങ്ങാവുന്നതാണ്. രാവിലെ ആകുമ്പോഴത്തേന് ഒരു ഏകദേശം ഒരു 10 ദിവസമൊക്കെ നമ്മൾ അടുപ്പിച്ച് ചെയ്യുമ്പോഴത്തേന് നമ്മുടെ ലിപ്പ് നല്ലൊരു പിങ്ക് ടൈപ്പായിട്ടൊക്കെ നമുക്ക് ലഭിക്കും. അപ്പോൾ നിങ്ങളെല്ലാം വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മാക്സിമം ഫ്രണ്ട്സിനെ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ പുതിയൊരു പ്രോഡക്റ്റുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.